അമ്മേ വീടാ മച്ച കോടാലി കമ്മാരെ തലയ മുട്ടത്തെ മത്തോ അമ്മേ മേര മച്ചാൻ കോടാല കമ്പാല ഇടിപ്പേ അടിപ്പേ ഉടപ്പേരൊക്കെ പറഞ്ഞ ആരാ വന്നിരിക്കണല്ലോ സപ്രത പാട്ടോ തെരിയാതെ സപ്പറത്താല കണ്ടിട്ടൊന്നും ആളെ മനസ്സിലായില്ല കുറ്റിത്തടി പാട്ടോ തെരിയാതെ കുറ്റിത്തടി കണ്ടിട്ട് മനസ്സിലായില്ല വയലവാടി സൂരക്കോൽ പാട്ടോ തെരിയാതെ വയലാവാടി ശൂരക്കോൽ കണ്ടിട്ടും ആളെ മനസ്സിലായില്ല കോടാലി പാട്ടോ തെരിയാതെ കോടാലി പേടിയാണ് കോടാലി കണ്ടിട്ടും ആളെ മനസ്സിലായിട്ടില്ല മട്ടിപ്പാൽ തേൻ പാട്ടോ തെരിയാതെ മട്ടിപ്പാൽ തേൻ അതെ രണ്ടെണ്ണം മുട്ടിട്ടാണെങ്കിൽ സ്റ്റഡി ആയിരിക്കും ഒന്നുമില്ല ഞാൻ ആരുടെ ചോദിച്ചാലേ തലമുറയന്മാരെ ഞാൻ ഇവിടുത്തെ രാജാവാണ് നാളെ രാവിലെ വരെ നീ വന്ന് നാട്ടിക്ക് കാട്ടിക്ക് രാജ പറഞ്ഞാലേ നിങ്ങൾ എന്താണ് എന്താ മലയന്മാരുണ്ടാ ചോട്ടത്തല വേണമെങ്കിൽ ഇഷ്ടംമാരി തലയിട്ടുള്ളൂ അപ്പോഴേ തിരിച്ച് മലയന്മാരെ കുറച്ച് വലിയ ബഹുമാനം കൊടുത്തു നോക്കാം അതെ നമ്മളെ ഉള്ള നമ്മുടെ കാശും പണമില്ലേ ബഹുമാനം സ്നേഹവും ഉണ്ട് ബഹുമാനത്തോളതാണ് മൂപ്പന്മാരണ എല്ലാവർക്കും സ്ഥാനം വേണം എല്ലാവർക്കും സ്ഥാനം സെക്രട്ടറി പ്രസിഡന്റ് ഖജാൻജി സ്ഥാനം കിട്ടിയ പിന്നെ ഉണ്ടായി അപ്പോഴേ നിങ്ങൾ ഏതൊക്കെ മലയിൽ മൂപ്പന്മാരുണ്ടാ ഇനി കുറെ കാലത്ത് ആഗ്രഹമാണ് ആ വെടിക്കാനും കണ്ടമുണ്ട് ഒന്ന് കാണണം എന്താ കാരണം അറിയോ ഇത്രയും മക്കളെ ഉണ്ടാക്കി പേരത്തിനെങ്കിലേ അല്ലേ ഒരുപാട് പാടുണ്ട് പണ്ടത്തെ ഇത് എത്ര എണ്ണമാണ് 10-16 തേനീച്ച 10-12 ശരി പോട്ടെ ഞങ്ങളുടെ അവിടെ തന്നെ 12 ആൾക്കാർ പേര് പറയാൻ പറ്റില്ല ശരി അതൊക്കെ പോട്ടെ ഒറ്റ കണ്ടമുട്ടിന്റെ മക്കളൊക്കെ പറഞ്ഞ നിങ്ങൾ ഈ മലകൾക്കൊക്കെ വല്ല പതിയൊന്നുമല്ല ഉചിതமான പതികൾ ഏതൊക്കെ പതികളെന്നാ പറയും തിരുവഴിയാട് മലഭാഗത്ത് പോയി കഴിഞ്ഞാലേ അവിടെ അങ്ങനെ ഗോവിന്ദാവരം വരെ പോവാം പതികളും പതികളാണ് ഈ പതികൾക്കൊക്കെ തോട്ടങ്ങളൊന്നുമല്ല ഒന്നിനും കുറവില്ല എന്തൊക്കെ തോട്ടം ഉണ്ടോ പറയും ഇഞ്ചി തോട്ടം മഞ്ച തോട്ടം വെറ്റില തോട്ടം തീന തോട്ടം കരിമീൻ തോട്ടം കദളി തോട്ടം ഇപ്പടി അപ്പടി 10-16 തോട്ടങ്ങൾ ഇത്രയും തോട്ടങ്ങളുള്ള അവസ്ഥയ്ക്ക് നിങ്ങൾ ഈ മലയിൽ കയറി ചുറ്റുമാർ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടല്ലോ ഈ തോട്ടങ്ങൾക്കൊക്കെ കാവൽ വെച്ചിട്ടോന്നല്ല ഇഞ്ചി തോട്ടത്തിൽ ആരെയാണ് കാവൽ വെച്ചിരിക്കുന്നത് ഇഞ്ചി തോട്ടത്തിൽ 5-6 വൈദ്യപ്പിള്ളകളെ കാവൽ വെച്ചിട്ടുണ്ട് ബെസ്റ്റ് കൊരങ്ങ കുട്ടികളെ കൊണ്ട് വെച്ചാലേ എന്താ ഞാൻ പറയണ്ട അല്ല വൈദ്യപ്പിള്ളകളെ നിങ്ങളവിടെ എത്തുമ്പോഴേക്കും ആ ചുക്കാക്കി വെച്ചിട്ടുണ്ടാവും ഇഞ്ചിയൊക്കെ ചുക്കാക്കി വെച്ചിട്ടുണ്ടാവും നിങ്ങളുടെ വിശ്വാസം തന്നെ ശരി പോട്ടെ മഞ്ഞത്തോട്ടത്തിൽ ആരെ കാവൽ വെച്ചിരിക്കുന്നത് മഞ്ച തോട്ടത്തിൽ
മനസ്സിലായില്ലേ ആദ്യം പറ നമ്മുടെ മഞ്ചാ തോട്ടത്തിൽ 10-15 ദേവരാശിക്കുള്ളവരെ കാവൽ വെച്ചു. ദേവരാശിക്കുള്ളവർ മലയിലുണ്ട് അവർക്ക് നന്നായി നിങ്ങളവിടെ പൂപ്പിളിക്ക് ആ മഞ്ഞളൊക്കെ പറിച്ച് ചാറാക്കി തേക്കൻ്റെ അവിടെയൊക്കെ തേച്ച് പൂശന്റെ അവിടെയൊക്കെ പൂശി നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടാവും. പോട്ടെ നിങ്ങളുടെ വിശ്വാസം. ആ കരിന്തൻ തോട്ടത്തിൽ ആരെ കാവൽ വെച്ചു? നമ്മുടെ തോട്ടത്തിൽ 5-6 ആനക്കിടങ്ങളെ കാവൽ വെച്ചു. ഉചിതമായ ചാറാക്കി വെള്ളമാക്കി കൊല്ലംകോട് മാർക്കറ്റിൽ വിട്ടിട്ടാവും അവസാനം. നിങ്ങളല്ലേ വിശ്വാസം. കാതളിത്തോട്ടത്തിൽ ആരെ കാവൽ വെച്ചു? എന്നാ മാതിരി എന്താണ് എന്നെ മാതിരി എന്താണത്? ஒரே ஒரு மூடி குரங்க காவல் வச்சு வந்திருக்கும். എന്താണ് ഞാൻ കുരങ്ങണം എന്നെ മാതിരി കുരങ്ങനൊക്കെടാ ഞാനായാലും ശരി കുരങ്ങായാലും ശരി പഴം കണ്ട വെറുതെ വിടുവോ? തൊലിച്ച പഴത്തിനെയൊക്കെ പഴനിക്ക് പഞ്ചാമൃതമാക്കി വെച്ചിട്ടുണ്ടാവും. വെറ്റിലത്തോട്ടത്തിലാരെ കാവൽ വെച്ചിരിക്കുന്നത്? 10-20 ആട്ടിക്കിടാങ്ങളെ കാവൽ വെച്ച് വന്നിരുന്നു. ആടൊക്കെ വെറ്റിലേക്ക് അങ്ങനെ പഠിച്ച് പലയായി കൊടുവായി തറക്കി വെച്ചിട്ടുണ്ടാവും. തോട്ടത്തില് 1000 കിളിക്കിടാങ്ങളെ കാവൽ വെച്ച് വന്നിട്ടുണ്ട്. വലിയ കണ്ണ കൈയായി പോയിട്ട് തീനട മുമ്പത്തോണ്ട് കിളികളെ വിട്ടാലേ എന്താ ഞാൻ പറയണ റെഡിയാക്കി ചാക്കരാക്കി വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ആവട്ടെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ മുതലല്ലേ എന്റെ മുതലല്ലല്ലോ. അതൊക്കെ പോട്ടെ നിങ്ങൾ ഇവിടെ വരാൻ കാരണം ഇതുക്കും പുറമെ ഒരു വിശേഷപ്പെട്ട കാവൽ വെച്ച് വന്നിരിക്കും. പതിയിരിക്കായിരിക്കും അല്ലേ? പതിയിലാരെ കാവൽ വെച്ചിരിക്കും? കഞ്ചി തണ്ണി മൂടാതെ വടിക്ക് கஞ்சி தண்ணி மூடாதே வடிக்கே கதுகே சத்தமே வடிக்கே பட்டி நாயே சங்கல போடாதே வடிக்கே உன்னை மாறே ஒரு சொக்கலி நாயை காவல் வச்சு வந்திருக்கிறேன். അവളെ കുറങ്ങാ നായ നിങ്ങൾ എന്താണ് പണി കേട്ട് പതി നിങ്ങളുടെ വീടിന് മുമ്പത്തെ വാതിലും തുറന്നിട്ട് കഞ്ഞി പാത്രം കൂടെ നായനെ തുറന്നിട്ട് നായനെ കെട്ടിയിട്ടേ കഞ്ഞി എന്നിട്ടാണ് ഈ പാട്. നിങ്ങളോട് വരാനുള്ള കാരണം എന്താണ് പറയുന്നത്? இப்படி காவல்களும் வைத்து நானும் மனசரமாக மனநாயம் சுற்றி மாடத்தின் மேலே பார்க்கிற போது வெட்ட வெளிச்சம் கண்டு மாடத்தின் கீழே இறங்கி தேங்கும்பம் மல்கையிலே பிடித்து புள்ளையை எழுதியை பிடித்து வார தளத்திலே தண்ணிக்கு தாகம் எடுத்து வள்ளியம்மாள் வீட்டில் சென்று ஒரு முட்டி முட்டையை கொடுத்து ஒரு முட்டி கல்லை வாங்கி கல்லுக்கு கறி இல்லாமல் பிள்ளையை பிடித்து வயத்தை கிழக்கு உடலை கலந்து நெறியற்பில சுட்டு கழிச்சு கல்ல குடிச்சு മൊത്തം പറയണം പറഞ്ഞെനിക്ക് എന്ത് இப்படி காவலும் வைத்து நானும் மலசரமாக மலநாளம் சுத்தி மாடத்தின் மேலே ஏறி பார்க்கிற போது வெட்ட வெளிச்சம் கட்டு மாடத்தின் கீழே இறங்கி தேன்கும்பம் வலது கையிலே பிடிச்சு தேன்கும்பம் வலது கையிலே பிடிச்சு போட்டா தூமே சாமி சாப்பிட்டேன். தேன்கும்பம் வலது கை பிடிச்சு பிள்ளையே வலது கை பிடிச்சு ஆன தடத்துல தண்ணிக்கு தாகம் எடுத்து வள்ளியம்மா வீட்டுல சென்று ஒரு குட்டி மட்டி மட்டி வந்து மட்டிப்பாரு ஒரு குட்டி மட்டியை கொடுத்து ஒரு முட்டி கல்லை வாங்கி கல்லுக்கு சாக்கடை வேண்டாம் சாக்கடை இல்லாத
கல்லுக்கு கறி இல்லாமல் பிள்ளையை பிடித்து வயத்தை கிழித்து குடலை கலந்து நேரில் சுட்டு கழித்து கல்லை கொடுத்து மதி மறந்து വരുമ്പോഴേ പല കാഴ്ച കൊണ്ടുവന്നിട്ടുണ്ടോ ഭഗവതിക്ക് കാഴ്ച വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ കാഴ്ച കൊണ്ടുവന്നു കാഴ്ച വെക്കുന്നു നോക്കട്ടെ ഭഗവതിക്ക് ഏറ്റവും ആവശ്യം അതാണ്